ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ തീമൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അടിപൊളി സംഭവമായിട്ടുള്ള നമ്മുടെ ജേണലാണ്, പേർപ്പിൾ ജേണലാണ്. എൻ്റെ പ്രാന്ത് പിടിച്ച കളറാണ് പേർപ്പിൾ എന്ന് പറയുന്നത്. ഇത് വീഡിയോയുടെ അവസാനം വരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ റേറ്റ് കൂടി പറഞ്ഞിരുന്നതായിരിക്കും. നല്ല ക്വാളിറ്റിയാണ്, ചീപ്പ് റേറ്റാണ്. ഗസ് ചെയ്യാൻ പറ്റുന്നവർ ഇപ്പോൾ തന്നെ റേറ്റൊക്കെ ഗസ് ചെയ്തോളൂ. അപ്പോൾ ഇതേ നമ്മുടെ ഒരു നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഒരു ഡയറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേജസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗ്രിഡ് ലൈൻസ് ആണ്. പേജസ് അതിൻ്റെ ഇടയിൽ കാണിക്കാൻ മറന്നുപോയി പേജ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ കവർ ഊരിയിട്ടും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കവർ ഇട്ടിട്ടും യൂസ് ചെയ്യാം എന്ന് പറഞ്ഞ പോലെ അങ്ങനൊരു ഇതുണ്ട്, സംഭവമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ പീപ്പിൾ കാർഡ്സ് ആണോ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതും ഉണ്ട്. ഇത് നിങ്ങൾ തന്നെ കണ്ടു നോക്കി, 24 പീസസാണുള്ളത്. അടിപൊളി സംഭവമാണ്. ഇതൊക്കെ ക്യൂട്ടാണ്. സ്കൈ മൂൺ തീമിൽ വന്നിട്ടുള്ള കാരണം ഞാൻ ഒരു എസ്തെറ്റിക് ഫാനാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞു. ദെൻ നമ്മൾ വന്നിട്ടുള്ളത് സ്റ്റാമ്പ്സുമായിട്ടാണ്. സ്റ്റാമ്പ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലർ ജേണലൊക്കെ ചെയ്യുമ്പോൾ ഡേറ്റ് ഇട്ടിട്ട് ജേണൽ ചെയ്യുന്നതെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഡേറ്റ് ഇടേണ്ട ആവശ്യമില്ല ഇതിന് നമുക്കിതിങ്ങനെ ഒട്ടിച്ച് കൊടുത്താൽ നമുക്ക് ഡേറ്റ് ആയല്ലോ. നമുക്ക് വേണമെങ്കിൽ മന്തും ഇയറൊക്കെ എഴുതി കൊടുക്കാം എന്നല്ലാണ്ട് സംഭവം പൊളിയാണ്. പിന്നെ മെമ്മോ ക്യാറ്റ്സ് വന്നിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ 3 എണ്ണം ആണ് വന്നിട്ടുള്ളത്. ഒരെണ്ണം സ്ക്വയർ, ഒരെണ്ണം റെക്റ്റാങ്കിൾ, ഒരെണ്ണം വലിയൊരു സ്ക്വയറായിരുന്നു. എനിക്ക് ആ ലാസ്റ്റ് എടുത്ത ആ വലിയൊരു സ്ക്വയറാണ് ഇഷ്ടമായത്. അത് എടുക്കാൻ കിട്ടാൻ ഞാൻ പാടുപെട്ടു. ലാസ്റ്റ് വീഴും ചെയ്തുകൊണ്ട് കഴിഞ്ഞ് കണ്ട ഗൈസ്. ഫസ്റ്റ് വീഡിയോ ട്രബിളാണ് ഗൈസ്, അതാരും കാര്യമാക്കണ്ട. ഐ എം സോറി ഗൈസ്. പിന്നെ നമുക്ക് ഡ്രീം പേപ്പർ കട്ട്സ് എന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. ഇതിന് കുറച്ച് പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു മുമ്പ്. ഇങ്ങനെ എനിക്ക് ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ജേണൽ എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പ്രിൻ്റ് എടുത്ത കുറച്ച് കാർഡ്സ് ഉണ്ട്. അതിപ്പോഴും എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഇതും നല്ല രസമാണ്. ഇതും പേപ്പർ കാർഡ്സ് ആണോ എന്ന് എനിക്കറിയില്ല. ജേണലിലൊക്കെ പറ്റിയ സംഭവമാണ്. എനിക്ക് എന്താ പറയുക, കൊറിയൻസൊക്കെ എഴുതിയിട്ട് ഒരെണ്ണം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു ജേണൽ മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ വീഡിയോയിൽ കൊള്ളത്തില്ല. അതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിലോ അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ടൊക്കെ ഇടുന്നതായിരിക്കും. എല്ലാവരും വെയിറ്റ് ചെയ്യാം. 2 പോസ്റ്റ് കാർഡ്സ് വന്നിട്ടുണ്ട്. ഇത് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആണ്. അടിപൊളിയാണ്. നമുക്ക് വേണമെങ്കിൽ ജേണൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ജേണൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് യൂസ് ചെയ്തൊരു പേപ്പർ കാർഡാണ് കേട്ടോ അത്. പിന്നെ റൈറ്റിങ്സ് വന്നിട്ടുള്ളൊരു സ്റ്റിക്കറുണ്ട്. പിന്നെ ഇത് വടയാണോ എന്ന് എനിക്കറിയില്ല, അതൊരു സ്റ്റിക്കർ കൂടി ഉണ്ട്. ഡേറ്റ് എടുത്ത ഈ സ്ക്വയറാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് വൺ. അതായത് ഫസ്റ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു സ്റ്റിക്കർ. ഇത് നോക്കിയിട്ടാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അടിപൊളിയാണ്. ഇത് കണ്ടിട്ട് യൂസ് ചെയ്യാനേ തോന്നുന്നു. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. എന്ത് അടിപൊളിയാണ്. ഇത് സർക്കിൾ മൂൺ സ്കൈ തീമാണ്, സർക്കിൾ ടൈപ്പ്. ഇതും എനിക്ക് യൂസ് ചെയ്യാൻ തോന്നുന്നില്ല ഗൈസ്. പിന്നെ ഇങ്ങനെ റാൻഡമായിട്ട് കുറച്ച് സ്റ്റിക്കേഴ്സ് ആൻഡ് ഷേപ്പ് എനിക്കറിയില്ല ഗൈസ്. ഇത് ഓവൽ ഷേപ്പാണെന്നറിയാം, ഇത് സർക്കിളാണ്. അതിന് മുമ്പ് കാണിച്ച 2 ഷേപ്പ് എന്നറിയില്ല, അതാണ് റാൻഡമായിട്ടുള്ള ഷേപ്പ് എന്ന് പറഞ്ഞത് ഗൈസ്. പിന്നെ പീപ്പിൾ കാർഡ്സാണ് വന്നിട്ടുള്ളത്. ഇതും അടിപൊളിയാണ് ഗൈസ്. പിന്നെ ഗ്രിഡ് ലൈൻസ് നോക്കിയിട്ടാണ് ഞാൻ ആക്ച്വലി ഈ ഒരു ജേണൽ മേടിച്ചത്. ഗ്രിഡ് ലൈൻസിൻ്റെ ഒരു പ്രാന്ത് പിടിച്ച ഒരു ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഗ്രിഡ് ലൈൻസ് വെച്ചിട്ടൊരു കളിയില്ല. ഇങ്ങനെ ഒരു ലൈറ്റ് വെയ്റ്റ് ഗ്രിഡ് ലൈനും വന്നിട്ടുണ്ട്, അങ്ങനെ ഒരു ഡാർക്ക് ഗ്രിഡ് ലൈനും വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നൊരു വാൾപേപ്പർ തീം എനിക്ക് തോന്നി. പിന്നെ 2 കളർ പേപ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് കാത്തിരിക്കുക. അപ്പോൾ അതിൻ്റെ ചീപ്പ് റേറ്റ് ഞാൻ എന്താണെന്ന് പറയാം. 399